വേൾഡ് ഇൻഫോ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജേഷ്. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് കാർഡിനെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സർക്കാർ സ്പോൺസേഡ് ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി. ഇതുവരെയും ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കാത്ത ആളുകൾക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്നത്തെ വരവ്. 40 കോടി ജനങ്ങളിലേക്ക് കൂടി ഈ ഒരു പദ്ധതി വ്യാപിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാർ പദ്ധതി ഇടുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ സഹായിക്കുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള നമ്മുടെ യാത്ര ഒരുമിച്ചാകാം. നിലവിൽ ആയുഷ്മാൻ ഭാരത് കാർഡ് ഇല്ലാത്തവരും ഒരു സ്വകാര്യ ഇൻഷുറൻസ് പദ്ധതിയിലും ഉൾപ്പെടാത്തവരുമായ 40 കോടിയിലധികം ആളുകൾക്ക് കൂടി ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പരിരക്ഷ വ്യാപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നു. സെപ്റ്റംബർ 23, 2018 ഈ പദ്ധതി സെൻട്രൽ ഗവൺമെൻറ് ആദ്യമായി തുടങ്ങി വെച്ചത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സർക്കാർ സ്പോൺസേഡ് ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയാണ്. ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് സ്കീമിലൂടെ ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയുടെ 50% ആളുകൾക്ക് സമഗ്രമായ ആശുപത്രി സംരക്ഷണം നൽകുന്നു. നിലവിൽ  10 കോടി 74 ലക്ഷം കുടുംബത്തിലൂടെ 50 കോടിയിലധികം ആളുകളിലേക്ക് ആയുഷ്മാൻ ഭാരതിൻ്റെ പരിരക്ഷയുണ്ട്. ഇതുകൂടാതെയാണ് ഇനി 40 കോടി ആളുകളിൽ കൂടി ഈ പദ്ധതി എത്തിക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയിടുന്നത്. ജനസംഖ്യയുടെ 19%, ഏകദേശം 25 കോടി ആളുകൾ സാമൂഹിക ആരോഗ്യ ഇൻഷുറൻസ്, സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയിലൂടെ പരിരക്ഷ ലഭിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ബാക്കിയുള്ള 30% ജനസംഖ്യയും ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്തവരാണ് എന്നാണ് കണക്ക്. യഥാർത്ഥത്തിൽ ഇതിലും എത്രയോ അധികമായിരിക്കും ഇൻഷുറൻസ് ഇല്ലാത്ത ആളുകൾ. അതുകൊണ്ട് തന്നെ പുതിയ തീരുമാനം കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കാം. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ നിർവ്വഹണ ഏജൻസിയായ നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുടെ NHA ഗവേണിംഗ് ബോർഡ് ഈ മാസം ആദ്യം നടന്ന യോഗത്തിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ പദ്ധതി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശത്തിന് അംഗീകാരം നൽകി. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തിരഞ്ഞെടുത്ത സംസ്ഥാനങ്ങളിൽ പൈലറ്റ് പ്രൊജക്റ്റുകൾ ആരംഭിക്കാൻ NHA ഇപ്പോൾ പദ്ധതിയിടുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷം കവറേജ് ഇന്ത്യയിലുടനീളം വ്യാപിപ്പിക്കും. സർക്കാർ സ്വകാര്യ മേഖലകളിലെ പ്രീമിയം ആരോഗ്യ സൗകര്യങ്ങൾ വരുമാന പരിധിയില്ലാതെ ജനങ്ങൾക്ക് ഉടൻ ലഭ്യമാകുമെന്നതിനാൽ ഈ നീക്കം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. പല സ്ഥലത്തും ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർക്കാമെന്ന് പറഞ്ഞ് പണം വാങ്ങുന്നതായി കേൾക്കുന്നു. സത്യത്തിൽ ഈ പദ്ധതിയിൽ ചേരാൻ ഇപ്പോൾ യാതൊരുവിധ സാധ്യതയുമില്ല. കാരണം ഈ പദ്ധതി 2018 തുടങ്ങിയത് 2011 നടത്തിയ സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ്. പുതിയതായി 40 കോടി ജനങ്ങൾക്ക് കൂടി ലഭിക്കാൻ പോകുന്ന ഈ ഒരു ഇൻഷുറൻസ് പരിരക്ഷയുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങൾക്ക് ആ കാര്യം അറിയാൻ സാധിക്കും. മാത്രമല്ല പുതിയതായി വരാൻ പോകുന്ന കാര്യങ്ങൾ അതാത് സമയത്ത് നിങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആരും പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുവാനും നിങ്ങളിതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുവാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.